പ്രിയമുള്ളവരെ, അടുത്തൊന്നായി നമ്മുടെ ഈ മതേതര സംഗമത്തെ അഭിസംബോധന ചെയ്യുന്നത് ഡി സി സി മെമ്പർ കൂടായിട്ടുള്ള ബഹുമാന്യനായ മധുസൂദൻ സാർ അവറുകളാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. പ്രിയ നിറഞ്ഞ അധ്യക്ഷൻ ജാഫർ, വൈസ് പ്രസിഡന്റ് കെ എന്നും ഉദ്ഘാടകൻ ശ്രീ മമ്മൂട്ടി എം എൽ എ അവരുടെ നേരത്തെ ഇവിടെ മുഖ്യമായ പ്രസംഗം നടത്ത ആമുഖ പ്രഭാഷണം നടത്തുന്ന പി കെ നൗഫൽ അൻസാരി, നേരത്തെ സംസാരിച്ച മുസ്ലിം യൂത്ത് ലീഗിൻ്റെ നേതാവ് എൻ്റെ പ്രിയ സുഹൃത്ത് നൗഷാദ് മണ്ണിശ്ശേരി, ബഹുമാനനായ നമ്മുടെ സാഹിത്യകാരൻ സുകുമാർ കക്കാട് അവരുടെ അഡ്വക്കേറ്റ് പി പി ബഷീർ, ആശംസ പ്രസംഗം നടത്തുന്ന എൻ കുഞ്ഞപ്പ മാസ്റ്റർ, കെ എൻ എം സംസ്ഥാന സംഘടനാ കാര്യ പ്രസിഡൻ്റ് എം ടി മനാഫ് മാസ്റ്റർ, സിറാജ് ചേലേമ്പറ തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങളെ, പണ്ഡിതന്മാരെ, കെ എൻ എമ്മിൻ്റെ ഭാരവാഹികളെ, ഈ സ്വാതന്ത്ര്യദിനത്തിൽ കെ എൻ എം പോലുള്ള ഒരു സംഘടന ഇങ്ങനെ ഒരു വിഷയമെടുത്ത് സംസാരിക്കുന്നത് തന്നെ നമ്മുടെ മതേതരത്വ സംവിധാനത്തെ ശക്തിപ്പെടുത്തും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് ഈ സമ്മേളനത്തിൽ സത്യത്തിൽ പങ്കെടുക്കേണ്ടത് ഞങ്ങളുടെ പ്രിയങ്കരനായ ഡി സി സി പ്രസിഡൻ്റ് വി വി പ്രകാശ് ആയിരുന്നു. അദ്ദേഹത്തിന് അവിചാരിതമായിട്ട് ഇവിടെ വരാൻ കഴിയാത്ത വന്നപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ച് എങ്ങനെയും അവിടെ ഒന്ന് പങ്കെടുത്ത് നമ്മുടെ ഒരു സാന്നിധ്യം അവിടെ അറിയിക്കണം, എത്താൻ പറ്റാത്തതിൻ്റെ ഖേദം അവിടെ അറിയിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞതുകൊണ്ടാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ പൊന്ന് വെക്കുന്നിടത്ത് പൂവ് വയ്ക്കുക എന്ന് മാത്രമേ ഉള്ളൂ. വളരെ പ്രഗത്ഭരായ പണ്ഡിതന്മാരും സാഹിത്യകാരന്മാരും ഒക്കെ ഇവിടെ സംസാരിക്കാനിരിക്കുന്നത് കൊണ്ട് ഞാൻ സുദീർഘമായിട്ട് സംസാരിക്കുന്നില്ല, ഒരു ചർച്ചയിൽ പങ്കെടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ സ്വാതന്ത്ര്യദിനം എന്നും നമ്മൾ ആഘോഷിക്കാറാണ് പതിവ്, സന്തോഷപൂർവ്വം ആഘോഷിക്കാറാണ്. എന്നാൽ ഇന്നത് ആഘോഷം എന്നത് മാറി ഒരു ആചാരം ആചരിക്കുന്നതിലേക്ക് വന്നുപോയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒട്ടേറെ ആശങ്കകൾ നമ്മുടെ രാജ്യത്ത് പങ്കിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട് ഇന്ന് ഒരു വിഭാഗീയത വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ഭരണാധികാരികൾ തന്നെ നേതൃത്വം കൊടുക്കുന്ന ഒരു വിരോധാഭാസത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടുള്ള ഭരണത്തിലും സമരത്തിലും തുടർന്നുണ്ടായിട്ടുള്ള ഭരണഘടന രൂപീകരണത്തിലും അതിലുള്ള ഭേദഗതികളിലും ഒക്കെ തന്നെ ഇന്ത്യയിലെ എല്ലാവരെയും സമന്മാരായി കണ്ടുകൊണ്ട് എല്ലാ മതങ്ങൾക്കും തുല്യമായ പ്രാധാന്യം കൊടുത്തുകൊണ്ട് എല്ലാവർക്കും തുല്യമായ ജനാധിപത്യ അഭിപ്രായ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ടാണ് മുന്നോട്ട് പോയിരുന്നത്. ഭരണപരമായ കാര്യങ്ങളിൽ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായേക്കാം, പക്ഷേ മതപരമായ കാര്യങ്ങളെ ഒരാൾക്കും മറ്റൊരാളെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന രീതിയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ മതേതരത്വം എന്നത് ബഹുമാന്യായ ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലഘട്ടങ്ങളിലാണ് ഭേദഗതികളിലൂടെ എഴുതി ചേർത്തത്. മതേതരത്വം എന്ന് പറഞ്ഞാൽ അതൊരു വലിയ മാനവ ഐക്യത്തിൻ്റെയും മാനുഷിക മൂല്യങ്ങളുടെയും ഒക്കെ ഒരു സത്ത് തന്നെയാണ്. അതിലെല്ലാം അടങ്ങിയിരിക്കുന്നുണ്ട്. ഓരോ മതവിശ്വാസിയും അവരുടെ വിശ്വാസങ്ങൾ മുറുകെ പിടിക്കുമ്പോൾ മറ്റു മതവിശ്വാസത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും അതിനെ അവഹേളിക്കുകയോ അപമാനിക്കുകയോ പുച്ഛിക്കുകയോ അവൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുകയോ പറയുകയോ ചെയ്യാതെ പരസ്പരം ബഹുമാനിക്കാനും പരസ്പരം വിശ്വസിക്കുവാനുമാണ് മതേതരത്വം പഠിപ്പിക്കുന്നത്. അതുതന്നെയാണ് മഹാത്മജി മുറുകെ പിടിച്ചത്. എന്നാൽ ഇന്ന് എല്ലാം വർഗീയമായി ചിന്തിക്കുന്നതിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നേരത്തെ എൻ്റെ യൂത്ത് ലീഗിൻ്റെ നേതാവ് സംസാരിച്ചു പറഞ്ഞു, ബ്രിട്ടീഷുകാരൻ ഇന്ത്യ ഭരിച്ചപ്പോൾ അവർ ക്രിസ്ത്യാനികളായതുകൊണ്ടല്ല അന്ന് അസഹിഷ്ണുത നമുക്കുണ്ടായത്, അവരുടെ ഭരണരീതി കൊണ്ടായിരുന്നു. അവർ നമ്മെ അടിമകളാക്കി, അവർ നമ്മുടെ അവർ വന്ന ഉദ്ദേശം കച്ചവടത്തിന് വന്ന് നമ്മളെ ഭിന്നിച്ചിരുന്ന രാജ്യത്തെ പരസ്പരം ഭിന്നിപ്പിച്ച്
കുറേശ്ശെ കുറേശ്ശെയായി പിടിച്ചടക്കി, അതിനെ ഇന്ത്യ മൊത്തം പിടിച്ചടക്കി, ഒരു അടിമകളെ പോലെയായി നമ്മളെ ചൂഷണം ചെയ്ത് കൊണ്ടുപോയപ്പോൾ ഇനി ഇത് വെച്ച് പൊറിപ്പിക്കാനാകില്ല എന്നുള്ളത് കണ്ട് ഇന്ത്യയിലെ ജനങ്ങൾ സമരം ചെയ്തതാണ്. മഹാത്മാഗാന്ധിയാണ് നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഏകീകൃത സ്വഭാവം അതിനുണ്ടാക്കിയത്. ആ സമരം നടക്കുമ്പോൾ തന്നെ നാളത്തെ ഇന്ത്യ എന്തായിരിക്കണം, ഇന്ത്യൻ ജനങ്ങൾ എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചൊക്കെ ആ കാലഘട്ടത്തിൽ തന്നെ ധാരണ ഉണ്ടായിരുന്നു. ഇവിടെ മുസ്ലിം രാജാക്കന്മാരും ഹിന്ദു രാജാക്കന്മാരും ഒക്കെ നമ്മുടെ രാജ്യം ഭരിച്ചിട്ടുണ്ട്. മുസ്ലിം രാജാക്കന്മാർ ഭരിക്കുമ്പോൾ ആ രാജാക്കന്മാരുടെ രാജാവിൻ്റെ കീഴിലുള്ള പ്രജകൾ ഹിന്ദുമത വിശ്വാസികൾ, അദ്ദേഹം രാജാവ് മുസ്ലിം ആയതുകൊണ്ട് ഒരു അസഹിഷ്ണുത അവിടെ പ്രകടിപ്പിച്ചിട്ടില്ല. നമ്മളിവിടെ ഹിന്ദു രാജാക്കന്മാർ ഭരിച്ചപ്പോഴും ഇവിടുത്തെ മുസ്ലിം സുഹൃത്തുക്കൾ മുസ്ലിം പ്രജകൾ രാജാവ് ഹിന്ദു ആയതുകൊണ്ട് ഒരു അസഹിഷ്ണുത അവിടെ പ്രകടിപ്പിച്ചിട്ടില്ല. സാമൂതിരി രാജ്യം ഭരിച്ചപ്പോൾ സാമൂതിരിയുടെ പിന്നെ ഭടനായിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ അവരുടെ എല്ലാ സംരക്ഷണം ഏറ്റെടുത്തത് കുഞ്ഞാലി മരക്കാരായിരുന്നു. അവിടെ ഇങ്ങനൊരു ചിന്ത ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ കുഞ്ഞാലി മരക്കാരെ അവിടെ വെക്കാനും പറ്റില്ല, കുഞ്ഞാലി മരക്കാർ സാഹിബ് അദ്ദേഹത്തിന് അവിടെ നിൽക്കാനും പറ്റില്ലായിരുന്നു. അപ്പം അന്നൊന്നും ഇല്ലാത്ത ഒരു ചിന്തയാണ് ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ വിശ്വാസങ്ങളൊക്കെ വർദ്ധിച്ചിട്ടുണ്ട്, ആരാധനാലയങ്ങൾ വളരെ ഭംഗിയായിട്ടുണ്ട്, ആരാധനാലയങ്ങളിലേക്ക് ഭക്തങ്ങൾ ധാരാളം വരുന്നുണ്ട്. പക്ഷേ അവരുടെ മനസ്സ് ഇടുങ്ങിപ്പോവുകയാണ്, എന്തിനും ഏതിനും നമ്മുടെ ചിന്ത വർഗീയമായി ചിന്തിക്കുകയാണ്. ഒരു ബസ് ആക്സിഡൻ്റ് ഉണ്ടായാൽ പോലും എത്രയാൾ നമ്മളെ ആൾക്ക് വരുക്കുന്നുണ്ട് എന്നാണ് ചിലർ നോക്കുന്നത്. നമ്മളാൾക്കൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ ചിലർക്ക് സമാധാനം, അവിടെ ഒരു മനുഷ്യന് പറ്റി എന്ന് അവിടെ ആലോചിക്കുന്നില്ല. ലാൽ ബഹദൂർ ശാസ്ത്രി റെയിൽവേ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഒരു ട്രെയിൻ അപകടമുണ്ടായി, മനുഷ്യൻ മരിച്ചപ്പോൾ അദ്ദേഹം രാജിവെക്കുകയുണ്ടായി. അവിടെ ഏത് ജാതിക്കാരനാണോ ഇത് മതക്കാരനെ നോക്കിയാലും ഇന്ത്യയുടെ നിരപരാധികളാണ് മരണപ്പെട്ടത്. ഇപ്പോൾ നമുക്കറിയാം ഗുജറാത്തിൽ ഉണ്ടായിട്ടുള്ള കലാ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ കുട്ടികളുടെ മരണങ്ങൾ, ഉത്തർപ്രദേശിലുണ്ടായ കുട്ടികളുടെ മരണം, ആ മരണമുണ്ടായപ്പോൾ മുഖ്യമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും പറഞ്ഞത് ഇവിടെ ഒരു ദുരന്തമുണ്ടാകുന്നത് ആദ്യമായിട്ടൊന്നുമല്ല, എന്താണ് ഇത്ര എടുത്തു പറയാനുള്ളത് എന്നാണ്. നമ്മുടെ ഭാവി വാഗ്ദാനങ്ങളായ നിഷ്കളങ്കരായ കുട്ടികൾക്ക് ഇത്രയേറെ നമുക്ക് ശാസ്ത്ര സാങ്കേതിക വൈദ്യ രംഗത്തൊക്കെ മുന്നോട്ട് വന്ന രാജ്യത്ത് ഇതുപോലൊരു ദുരന്തമുണ്ടായപ്പോൾ ഒരു ദുഃഖം പ്രകടിപ്പിക്കാൻ, ഇനി അത് ആവർത്തിക്കാതിരിക്കാൻ, വന്നവരെ സമാധാനിപ്പിക്കാൻ ഒരു ഭരണകൂടം തയ്യാറാകുന്നില്ല. അപ്പോൾ ഭരണകൂടം പച്ചയായ വർഗീയ അജണ്ട നടപ്പാക്കി മുന്നോട്ട് പോകുന്ന ഈ ഘട്ടത്തിൽ ഇവിടെ കെ എൻ എമ്മിനെ പോലുള്ള ആളുകൾ, പ്രത്യേകിച്ച് മുസ്ലിം മതവിശ്വാസികൾ, മുസ്ലിം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലും അതിനുശേഷവും ആ രാജ്യത്തിന് വേണ്ടി ഈ രാജ്യത്ത് ജനിച്ച് വളർന്ന മുസ്ലിം സഹോദരന്മാർ നടത്തിയിട്ടുള്ള സേവനങ്ങളെ, സംഭാവനകളും സമരങ്ങളെയും ഒരാൾക്കും വിസ്മരിക്കാനാകില്ല. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം രാജ്യസ്നേഹം അത് വിശ്വാസത്തിൻ്റെ ഭാഗമാക്കിയിട്ടുള്ള ഒരു മതവിഭാഗമാണ്. അങ്ങനെയൊരു മതവിഭാഗം വേറെ ഉണ്ടോ സംശയമാണ്. അങ്ങനെയുള്ള ഒരാളുടെ ദേശസ്നേഹത്തെ ചോദ്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റത്തെ കാപട്യമാണ്. മഹാത്മാഗാന്ധിയെ പോലെ തന്നെ ഞാൻ ബഹുമാനിക്കുന്ന ഒരു നേതാവാണ് മൗലാന അബ്ദുൽ കലാം ആസാദ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും അതുപോലെ നേതാക്കന്മാരും ഒക്കെ ഓരോ തരത്തിൽ അവരൊക്കെ ബഹുമാന്യരാണ്. അബ്ദുൽ കലാം ആസാദ് മഹാത്മാഗാന്ധിക്കൊപ്പം തോളോട് തോൾ ചേർന്നുകൊണ്ട് നിന്നുകൊണ്ടാണ് ഇന്ത്യയിൽ ഈ മതേതരത്വം, ഈ മതസൗഹാർദ്ദം ഇന്ത്യയിൽ ഇന്ന് ഇതുപോലെ ഉണ്ടായത് എന്ന് വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കിയത്, സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കിയത്, രാജ്യസ്നേഹം വിശ്വാസത്തിൻ്റെ ഭാഗമാണെന്നും അത് വിശ്വാസപ്രകാരം എല്ലാവരെയും ഒരുപോലെ കാണണമെന്നും ഒരു മഹാപണ്ഡിതനായ അദ്ദേഹം പണ്ഡിത സദസ്സുകളിലും മറ്റു മുസ്ലിം വേദികളിലും ഒക്കെ തന്നെ ആധികാരികമായി പറയുകയും ആ ജനസാമാന്യത്തെ അതിനെ ഉറച്ചു നിർത്തുകയും അത് മറ്റു മതസ്ഥരെ ബോധ്യപ്പെടുത്തുകയും അങ്ങനെ ഗാന്ധിക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് ഇന്ത്യ രാജ്യത്ത് ശക്തമായ മതേതരത്വം ഇത്രയും കാലം നിലനിന്നത്. അതിൽ മുഖ്യമായ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു നേതാവാണ് അബ്ദുൽ കലാം ആസാദ് എന്ന കാര്യത്തിൽ
ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ മഹാത്മജിയെ പോലെ അല്ലെങ്കിൽ അതിനൊപ്പം തന്നെ ഒരു സ്നേഹവും ബഹുമാനവും നൽകുന്ന ഒരു നേതാവാണ് ആസാദ്. അതുകൊണ്ടൊരു ജനവിഭാഗത്തെ അവിശ്വസിച്ചുകൊണ്ട് അടച്ചാക്ഷേപിച്ചുകൊണ്ട് അവരെ വേദനിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിനെതിരെ അതിശക്തമായ രീതിയിൽ നമ്മൾ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. ആത്മീയ കാര്യങ്ങൾക്കൊപ്പം ഭൗതികമായ കാര്യങ്ങളിലും കെ എൻ എം എന്നും ശ്രദ്ധിക്കാറുണ്ട് എന്ന് സ്വാഗത പ്രസംഗത്തിലും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. അത് സംശയമില്ല. ഈ സംഘടന എന്നും നമ്മുടെ നാടിന് ഒട്ടേറെ മാതൃകാപരമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അന്ധവിശ്വാസങ്ങളിൽ നിന്നും അജ്ഞതയിൽ നിന്നും ഒരു സമുദായത്തെ മോചിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരുന്നതിൽ, വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിൽ ആദ്യകാലങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളത് ഇവിടുത്തെ മുജാഹിദ് പ്രസ്ഥാനമാണെന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവും ഉണ്ടാകില്ല. ഇന്ന് എല്ലാവരും മുന്നോട്ട് വന്നിട്ടുണ്ട്, എല്ലാവരും സ്ഥാപനം നടത്തുന്നുണ്ട്, ശരിയാണ്. അങ്ങനെയുള്ള ഈ പ്രസ്ഥാനം ഈ കാലഘട്ടത്തിൽ ഈ രാജ്യസ്നേഹത്തിൻ്റെ ആവശ്യകത പറയുകയും സൗഹാർദ്ദത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് എല്ലാവരുമായി ചർച്ച ചെയ്യുകയും ചെയ്യുന്നത് മാതൃകാപരമായ പ്രവർത്തനമാണ്. എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് സ്വാതന്ത്ര്യ ദിന ആശംസകൾ കൂടി നേർന്നുകൊണ്ട് ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.